जय राधा माधव जय कुंज बिहारी जय गोपी जन वल्लभ जय गिरिवरधारी जय गोपी जन वल्लभ जय गिरिवरधारी जय राधा माधव जय कुंज बिहारी जय गोपी जन वल्लभ जय गिरिवरधारी यशोदनंदन व्रज जनरंजन यशोदनंदन व्रज जनरंजन यमुना तीरवनचारी जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद प्रभुपाद जय जय प्रभुपाद जय जय गुरुदेव जय जय गुरुदेव निताय गौर हरि बोल निताय गौर हरि बोल ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवां च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्री विशाखान्वितांश हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेशा गोपिका कांदा राधा कांद नमस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परमहरिनामपदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने गुरुशनमः नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नामे नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशः जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः प्रभुपाद की जय हरे कृष्ण माता जी स्क्रीन കാണാല്ലേ हरे कृष्ण प्रभु जी കാണാം ഇന്നത്തെ അധ്യായം കർമ്മയോഗം മൂന്നാമത്തെ അധ്യായം യോഗം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് അപ്പൊ കർമ്മത്തിലൂടെ ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നത് ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത് കർമ്മത്തിലൂടെ അങ്ങനെ കുറെ എന്താണ് നമ്മൾ പഠിച്ചല്ലേ 5 കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് അപ്പൊ അത് എന്താണ് ഇങ്ങനെ ഓരോ യോഗത്തിലൂടെയാണ് ഭഗവാൻ പറഞ്ഞിരുന്നത് കർമ്മയോഗം ഇനി ധ്യാനയോഗം പഠിക്കും പിന്നീട് ജ്ഞാനയോഗത്തെ കുറിച്ച് പറയുന്നു പിന്നെ ഭക്തിയോഗം അങ്ങനെ ഓരോരോ യോഗത്തിലൂടെയാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞിരുന്നത്
അർജുന ഉവാച ായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അർജുനൻ വീണ്ടും ഭഗവാന്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് അല്ലെ. എന്തിനാണ് ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുണ്ടെങ്കിൽ എന്തിനാണ് എന്നെ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നു. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പൊ വീണ്ടും ഭഗവാന്റെ അടുത്ത് പറയുന്നല്ലേ, ശ്രേയസ്കരമായത് എന്താണെന്ന് പറഞ്ഞു തരൂ. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിലും പറഞ്ഞു അല്ലെ, അങ്ങേ ശരണം പ്രാപിച്ച ഒരു ശിഷ്യനാണ്, എനിക്ക് ശ്രേയസ്കരമായത് പറഞ്ഞു തരൂ എന്ന് പറയുന്നല്ലേ. ന കർമ്മണമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നജ സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പരിപൂർണത നേടുകയുമില്ല. അപ്പോൾ നമ്മള് കർമ്മം ചെയ്യാതിരുന്നത് വെച്ച് കഴിഞ്ഞാല് കർമ്മഫലങ്ങളിൽ നിന്ന് ഒരിക്കലും മുക്തരാവുന്നില്ല എന്ന് പറയുന്നു. എന്താണ് സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല എന്ന് പറയുന്നു. സന്യാസം അല്ലെ, സന്യാസം എന്ന് പറയുന്നത് എല്ലാം ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടൊക്കെ വിരക്തി വന്നിട്ടാണ് സന്യാസം സ്വീകരിക്കുന്നത് അല്ലെ. എന്നാൽ അങ്ങനെ നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും ഒക്കെ എന്താണ് നിയന്ത്രിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുക അല്ലെ. അല്ലാണ്ട് നമ്മള് പുറമെ എന്താണ് ഇതൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ടാവും, നമ്മുടെ മനസ്സ് അതിൽ നിന്ന് വ്യതിചലിക്കുകയാണെങ്കിൽ എന്താണ് യഥാർത്ഥമായിട്ടുള്ള അതിന്റെ ഫലം നമുക്ക് ലഭിക്കില്ല. കർമ്മേന്ദ്രിയാണി സംയമ്യ ആയസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരസ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ് കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടാണ് ഇങ്ങനെ സന്യാസമൊക്കെ എടുക്കുന്നത് അല്ലെ. എല്ലാറ്റിനോട് വിരക്തി വന്നിട്ട് എന്താണ് സന്യാസം എടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ഭഗവാൻ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സന്യാസമൊക്കെ സ്വീകരിക്കുന്നത് അല്ലെ. നമ്മുടെ എന്താണ് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് മനസ്സിനെ ഒക്കെ നിയന്ത്രിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലെ. എന്നാലേ നമ്മുടെ ആ മനസ്സ് വീണ്ടും പഴയ കാര്യങ്ങളിലൊക്കെ പോവുകയാണെങ്കിലോ ആ സന്യാസം കൊണ്ട് കാര്യമില്ലാതാവുന്ന അല്ലെ. ഇവിടെ ഈ പിക്ചറിൽ കാണാം ഒരു സന്യാസി, ഒരു സാധുവെ അല്ലെ. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തൊക്കെയാണ് കാണുന്നത്? ഒരു കയ്യില് സിഗരറ്റ് വെച്ചുകൊണ്ടേയിരിക്കുന്ന അല്ലെ. സിഗരറ്റ് നമുക്കറിയാം എന്താണ്, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. അത് വലിക്കുമ്പോൾ എന്താണ് ആ ലഹരിയാണ് അല്ലെ. പുകയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ലഹരിയാണ് അത്. അപ്പൊ അതൊക്കെ എന്താണ് സാധാരണ നിലയിൽ തന്നെ അതൊക്കെ നിഷിദ്ധമാണ് അല്ലെ. അപ്പൊ ഒരു സന്യാസിയാകുമ്പോൾ അത് തീരെ ഉപയോഗിക്കാൻ പാടില്ല അല്ലെ. പിന്നെന്താണ് മൊബൈൽ ഫോണോ അതൊക്കെ അല്ലെ. എന്താണ് അങ്ങനെയുള്ള ഭൗതിക വസ്തുക്കളോടൊക്കെ വിരക്തി വന്നിട്ടാണ് അങ്ങനെ സന്യാസം എടുക്കുന്നത്. അതിൽ പൂർണ്ണമായിട്ടും നമ്മൾ എന്താണ് ആത്മാർത്ഥമായിട്ട് അത് ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനമില്ലാതാകുന്നു അല്ലെ. സന്യാസം എടുക്കുന്നതിന്റെ എന്താണ് ശരിയായ ഉദ്ദേശം ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കാൻ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എന്താണ് വീടൊക്കെ വിട്ടിട്ട് ഇങ്ങനെ സന്യാസമൊക്കെ എടുക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ് കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പൊ ഇങ്ങനെ ധാരാളം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. എന്താണ് പുറമെ ഇങ്ങനെയുള്ള കഷായ വസ്ത്രങ്ങളൊക്കെ ആണെങ്കിലും എന്താണ് പൂർണ്ണമായിട്ടും തന്റെ ആഗ്രഹങ്ങളും ഇതൊന്നും വിടാതെ തന്നെ അല്ലെ. എന്താണ് ആദ്യത്തെ എന്താണ് കള്ളസന്യാസി ആരായിരുന്നു? രാവണൻ അല്ലെ. രാവണനാണ് എന്താണ് കള്ളസന്യാസിയായിട്ട് വന്നിട്ട് സീതാമാതാവിനെയൊക്കെ അപഹരിച്ചു കൊണ്ടുപോയത് അല്ലെ. അപ്പോൾ ഇപ്പോഴും ഇങ്ങനെയുള്ള കള്ളസന്യാസിമാരെയൊക്കെ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. യസ്തീന്ദ്രിയാണി മനസാ യസ്തീന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗാമസക്തഃ സ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ
ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. നമ്മൾ ഇന്നലെ അധ്യായത്തിന്റെ അവസാനമായിട്ട് പറഞ്ഞല്ലേ, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെ, അങ്ങനെ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും അല്ലെ, അതൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. ഇവിടെ പറയുന്നു എന്താണ്, ആ ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെന്ന് വേണ്ടത് എന്ന് പറയുന്നു. കൃഷ്ണാബോധപരമായ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനങ്ങളാണ്, ഭക്തിയുത സേവനങ്ങൾ. നമുക്ക് ഭക്തി എന്നതിന് എന്താണ് അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്, ഭക്തിയുത സേവനം. അത് നമ്മുടെ ശ്രീല പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്താണ് ഡിവോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ അർത്ഥമായിട്ട് ഭക്തി എന്നാണ് നമ്മൾ പറയുക അല്ലെ. എന്നാലേ ആ ഭക്തി എന്നതിന് വേറൊരു വാക്ക് കൂടി പറയുന്നു, ഡിവോഷണൽ സർവീസ്, ഭക്തിയുത സേവനം, അതാണ് വേണ്ടതെന്ന് പറയുന്നു. നമുക്ക് ഒരാളെ എന്താണ്, നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടിയെ, നമ്മുടെ മക്കളെ ഇഷ്ടമാണെന്ന് കരുതുക, ചെറിയ കുട്ടി. അപ്പോ നമുക്ക് അതിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നാൽ മതിയോ? പോരാ അല്ലെ. ആ കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ആ കുട്ടിക്ക് വേണ്ടുന്ന പാല്, ബിസ്ക്കറ്റ്, അങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത്, വസ്ത്രങ്ങള് അല്ലെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം അല്ലെ. എന്നാലാണ് നമ്മുടെ ആ കുട്ടിയോടുള്ള സ്നേഹം എന്താണ് സത്യമാവുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഭഗവാനോട് എന്താണ് അത്രയും സ്നേഹവും നമുക്ക് ഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അപ്പൊ എന്താണ് ഭഗവാൻ നമുക്ക് അവസരങ്ങൾ തരുന്നത്. ഭഗവാന് നമ്മുടെ സേവനമൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ആ ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നു. എന്താണ് ആ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തെ കുറിച്ചിട്ട്, ചിന്താമണിപ്രകര സത്മസ് കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജ. 10,000 ലക്ഷ്മിമാർ ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉണ്ട്. അവിടെ ചിന്താമണി എന്താണ് കല്ലുകൾ കൊണ്ടുള്ള കൊട്ടാരങ്ങളാണ് അവിടെയൊക്കെ ഉള്ളത്. എന്താണ് എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങൾ അവിടെ ഉണ്ട്. എന്ത് ഫലങ്ങൾ വേണമെങ്കിലും എന്ത് തന്നെ ചോദിച്ചാലും ലഭിക്കുന്ന അങ്ങനെയുള്ള ആ കൽപ്പവൃക്ഷങ്ങളുണ്ട്. എപ്പോഴും പാൽ ചുരത്തിക്കൊണ്ടേയിരിക്കുന്ന സുരഭി പശുക്കളുണ്ട്, അതിനെയൊക്കെ ഭഗവാൻ സംരക്ഷിക്കുന്നു. ഗോലോക വൃന്ദാവനത്തിൽ എല്ലാം ഉണ്ട് ഭഗവാൻ. അപ്പൊ നമ്മുടെ എന്താണ് 10,000 ലക്ഷ്മിമാർ സേവനം ചെയ്യാനായിട്ട് എപ്പോഴും കാത്തു നിൽക്കുമ്പോൾ നമ്മുടെ സേവനം ഒന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല അല്ലെ. അതിൽ ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കുന്നു, നമ്മുടെ സേവനവും ഭഗവാൻ സ്വീകരിക്കുന്നു. അപ്പൊ നേരത്തെ സന്യാസിയെ കുറിച്ച് പറഞ്ഞല്ലേ, ഒരു ഗൃഹസ്ഥനും എന്താണ് തൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളും ചെയ്യാം. സന്യാസി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അതിനായിട്ട് പ്രയത്നിക്കുന്നു അല്ലെ. അല്ല, ഒരു ഗൃഹസ്ഥനി എന്താണ് തൻ്റെ ആ കുടുംബജീവിതം നയിച്ചുകൊണ്ട് തന്നെ എന്താണ് ആ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാന്റെ സേവനത്തിലും ഉൾപ്പെടാം. അപ്പൊ ആ ഗൃഹസ്ഥന്മാർ അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു, ഭഗവാന്റെ സേവനമായിട്ട് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാം ഭഗവാന്റെ ഒരു മനോഹരമായിട്ടുള്ള രൂപം. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. ആർക്കാണ് അറിയാ ഇത്, ഈ ഭഗവാന്റെ ഈ രൂപത്തിന്റെ പേര് ആർക്കറിയാ? അറിയുന്ന ആൾക്ക് കൈ ഉയർത്ത. ആരാണ് പറയുന്നത്? ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപമാണ്. കൈ ഉയർത്തിയാൽ മതി അറിയുന്ന ആള്. ഓക്കെ, ഞാൻ പറയാന്നാല്. ഓക്കെ, സ്വാമിനാഥൻ പ്രഭു പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ പ്രഭു. പൂരി ജഗന്നാഥന്റെ ഒരു അതെ അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അതെ, പുരി ജഗന്നാഥ ഭഗവാനാണ് ഇത്. സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥ ഭഗവാൻ. ദാരുബ്രഹ്മൻ ഭഗവാൻ മരത്തിൽ അവതരിച്ചിരിക്കുന്നു, ദാരുബ്രഹ്മനായിട്ട് ഒറീസയിലെ ജഗന്നാഥപുരിയിൽ. അതെ, അപ്പോഴേ ആ ഭഗവാൻ എല്ലാവരോടും അത്രയും കാരുണ്യമാണ്. ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ കാണാൻ നമ്മൾ അങ്ങനെ അത്രയും വലിയ കണ്ണുകൾ അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ ആ ഭക്തരെ കുറിച്ചിട്ട്, വൃന്ദാവനത്തിലെ ആ ഭക്തരെ കുറിച്ചിട്ട്, അവരുടെ ആ ഗോപികമാരുടെ ഒക്കെ ആ ഭഗവാനോടുള്ള ആ സ്നേഹത്തെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച് കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വികസിച്ച് വന്നിട്ടുള്ള. നമുക്ക് എന്തെങ്കിലും ഒരു അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ തുറച്ചു നിൽക്കും അല്ലെ. നമ്മളങ്ങനെ അതുപോലെ ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ഭക്തരെ കുറിച്ച് കേട്ടപ്പോൾ ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വികസിച്ച് വരാൻ തുടങ്ങി. ഭഗവാന്റെ
ആ ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോൾ അവരുടെ എന്താണ് ആ വിരഹത്തെക്കുറിച്ചും അവരുടെ ആ ഭക്തിയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ കേട്ട് കേട്ട് ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വികസിച്ച് വരാൻ തുടങ്ങി. ഭഗവാന്റെ കൈകാലുകളൊക്കെ ഉള്ളിലേക്ക് വലിയാൻ തുടങ്ങി. അപ്പൊ ആ രൂപത്തിലാണ് ജഗന്നാഥ വിഗ്രഹമുള്ളത്, ജഗന്നാഥ ഭഗവാന്റെ പ്രതിഷ്ഠയുള്ളത്. അപ്പോ ജഗന്നാഥ ഭഗവാൻ എന്താണ് ആ പുറത്തേക്ക് എഴുന്നള്ളും ക്ഷേത്രത്തിൽ നിന്ന്. അതാണ് ജഗന്നാഥ രഥോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ വർഷം എന്താണ് കഴിഞ്ഞു ജൂലൈ മാസത്തിലാണ് കഴിഞ്ഞ തോന്നുന്നു ജഗന്നാഥപുരിയിൽ. ഇതുപോലെ തന്നെ നമ്മുടെ ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ ഈ രഥോത്സവം നടത്താറുണ്ട്. ലോകത്തിൽ എല്ലായിടത്തും നടത്താറുണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ ഈ ഇപ്പം കൊറോണ ആയതുകൊണ്ട് നടത്താറില്ല, അതിന് മുന്നേ ഒക്കെ നടത്താറുണ്ട്. തിരുവനന്തപുരം, പാലക്കാട്, അങ്ങനെ കുറെ സ്ഥലങ്ങൾ, കണ്ണൂർ, അവിടെയൊക്കെ നടത്താറുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും ചിലപ്പോൾ. അതില് അങ്ങനെയുള്ള രഥയാത്രകൾ കാണുകയാണെങ്കിൽ നമ്മൾ അതിൽ തീർച്ചയായിട്ടും പങ്കെടുക്കണം എന്ന് പറയുന്ന ആ ജഗന്നാഥ ഭഗവാന്റെ രഥത്തിന്റെ ആ വടത്തിൽ ആ കയറിലൊരിക്കൽ സ്പർശിച്ചാൽ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളെ ഇല്ലാതാവെന്ന് പറയും. അപ്പോ അവിടെയുള്ള വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ പ്രിയ ഭക്തരായിട്ടുള്ള ആ ഗോപികമാരൊക്കെ ഭഗവാനെ തിരിച്ച് വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് എന്താണ് ആ രഥത്തിലിരുത്തി വലിച്ചു എന്ന് പറയുന്നത് അതിന്റെ ഓർമ്മക്കായിട്ടാണ് ഈ രഥോത്സവം നടത്തുന്നത് എന്നും പറയും. അപ്പോഴേ ഇവിടെ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാൻ സാധിക്കും, ഒരു നീല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇവിടെ വൃത്തിയാക്കുന്നു. ഇദ്ദേഹം ഒറീസയിലെ രാജാവായിരുന്ന പ്രതാപരുദ്ര മഹാരാജാവാണ്. ഒറീസയിലെ രാജാവായിട്ടുള്ള പ്രതാപരുദ്ര മഹാരാജാവ് തൻ്റെ എന്താണ് ആ രാജപദവിയിൽ അതിലവിടെ അത്രയും നമുക്കറിയാം, ഒരു രാജാവ് അല്ലെ, കുറെ ആഭരണങ്ങളും കിരീടവും വില പിടിച്ച വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടാണ് ഉണ്ടാവുക അല്ലെ. എന്നാൽ അതൊക്കെ ഉപേക്ഷിച്ചിട്ട്, അതൊക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു വൈഷ്ണവ ധോത്തിയൊക്കെ എടുത്തിട്ട് ഒരു സാധാരണ ഒരു സേവകനായിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. ആ ജഗന്നാഥ ഭഗവാൻ പോകുന്ന ആ രഥം പോകുന്ന വീതികള്, വഴികള്, റോഡൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കുന്നു. ഇന്നും ജഗന്നാഥപുരിയിൽ രഥോത്സവം നടക്കുമ്പോൾ ആ രാജകുടുംബത്തിലുള്ള വ്യക്തി വന്നിട്ട് അവിടെ ജഗന്നാഥ ഭഗവാന്റെ ആ രഥം പോകുന്ന വഴികളൊക്കെ വൃത്തിയാക്കുന്നു. എന്താണ് ഇത്? ഭഗവാന്റെ സേവനം ചെയ്യുന്നതാണ്. ഒരു രാജാവ് എന്താണ് അത് രാജാവിന്റെ പദവി, അതൊന്നും ഭഗവാന്റെ സേവനം ചെയ്യുന്നതിന് ഒരു തടസ്സമല്ല എന്ന് കാണിച്ചു തരുന്ന അദ്ദേഹം ഒരു സാധാരണ വൈഷ്ണവനായിട്ട് അവിടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അപ്പൊ നമ്മുടെയൊക്കെ എന്താണ് ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പൊസിഷൻ. എന്താണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു, ജീവേര സ്വരൂപഹവൈ നിത്യേര കൃഷ്ണദാസ. നമ്മുടെയൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഭഗവാന്റെ എന്താണ് സേവകനാണ്, ഭഗവാന്റെ ദാസനാണ് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഭൗതിക ലോകത്ത് ജീവിക്കാനായിട്ട് നമ്മൾ മറ്റാരുടെയൊക്കെ സേവകനാകുന്നു അല്ലെ. നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ആ ബോസിന്റെ സേവകനാകുന്നു, അങ്ങനെ പലതരത്തിലും വീട്ടിലെ എന്താണ് ഭാര്യ ഭർത്താവിന്റെ സേവകനാകുന്നു, അങ്ങനെ പലതരത്തിൽ നമ്മൾ സേവകനാകുന്നു അല്ലെ. എന്നാൽ നമ്മുടെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യസേവകൻ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തിന്, ആ രാജാവിന്, പ്രതാപരുദ്ര മഹാരാജാവിന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തതിനു ശേഷം ഭഗവാന്റെ ദർശനം ലഭിക്കുകയും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുകയൊക്കെ ഉണ്ടായി. അദ്ദേഹം ഒരു ഗൃഹസ്ഥനായിട്ടും ഒരു രാജാവായിട്ടും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. മറ്റേ തരത്തിൽ നോക്കിക്കഴിഞ്ഞാലോ ആ സന്യാസി എല്ലാം വിട്ടിട്ട് ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോ നമ്മൾ എല്ലാറ്റിനോടും വിരക്തി ചെയ്തില്ലെങ്കിലും നമുക്ക് അതൊക്കെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾപ്പെടുത്താം. നമ്മൾ എല്ലാറ്റിനെയും നമ്മൾ വെറുക്കുന്നു, വിരക്തിയാവുന്നു അല്ലെ. ഇപ്പൊ ഇവിടെ എല്ലാം ഉപേക്ഷിക്കണ്ടെങ്കിൽ ഒക്കെ നമ്മുടേതായിരിക്കണം അല്ലെ. അത് നമ്മൾ പഠിക്കും, എല്ലാം ഭഗവാന്റേതാണ്. നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് നമ്മുടെ ശരീരം പോലും ഭഗവാന്റേതാണ്, നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. നമുക്ക് ഇന്നലെയൊക്കെ പറഞ്ഞില്ല, മിഥ്യാഹങ്കാരം, അതാണ് നമ്മുടെ സ്വന്തമായിട്ടുള്ളത്. നമ്മളാണ് എല്ലാം ചെയ്യുന്നത്, നമ്മളതാണ് എല്ലാം എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള അഹങ്കാരം, മിഥ്യാഹങ്കാരം, അതാണ് നമ്മളത്. ബാക്കിയൊന്നും നമ്മളതല്ല, എല്ലാം ഭഗവാന്റേതാണ്. നമ്മളതാണെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ഉപേക്ഷിക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് എല്ലാ വസ്തുക്കളും ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാം. പ്രഭുപാദരി പുതിയ ടെക്നോളജി ആയിട്ടുള്ള പല സംഭവങ്ങളും പ്രഭുപാദർ ഉപയോഗിച്ചു. പ്രഭുപാദരുടെ ഒരു ശിഷ്യ ഡിക്റ്റഫോൺ റെക്കോർഡ് ചെയ്യാനായിട്ട് അത് കൊടുക്കേണ്ടത്, അത് പ്രഭുപാദർ ഉപയോഗിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി, അദ്ദേഹം കാറ് ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ഈ ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം കാർ ഉപയോഗിക്കാനുണ്ടായി. അങ്ങനെ കുറെ ആൾക്കാർ കാറ് കാണാൻ തന്നെ വന്നിട്ട് അവരൊക്കെ പ്രീച്ചിങ് കേൾക്കുകയുണ്ടായി.
അപ്പൊ നമുക്കൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കാം. നമ്മുടെ എന്താണ് ഈ ലാപ്ടോപ്പ് ആയാലും നമ്മുടെ മൊബൈൽ ആയാലും ഒക്കെ നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾക്ക്, ഭഗവാനെ കുറിച്ച് കേൾക്കാൻ, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ, ഭഗവാനെ കുറിച്ചുള്ള ആ ലെക്ചേഴ്സ് ഒക്കെ കേൾക്കാൻ, അങ്ങനെ എല്ലാ തരത്തിലും നമുക്കത് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാം. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോഹ്യ കർമ്മണ ശരീരായ യാത്രാഭിച്ചതേ നസ്പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? കർമ്മം ചെയ്യാത്ത എന്താണ് ആർക്കും എന്താണ് സ്വന്തം ശരീരം പോലും നിലനിർത്താൻ സാധ്യമല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് അർജുനനോട് പറയുന്നു, നിനക്ക് വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം എന്ന് പറയുന്നു. ഇവിടെ ഒരു പഴയൊരു ഫോട്ടോ കാണാം നിങ്ങൾക്ക്. ഇതില് മധ്യത്തിലായിട്ട് താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു എന്താണ് ഒരു ആചാര്യനെ കാണാൻ നമുക്ക്. അദ്ദേഹം ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ പിതാവായിട്ടുള്ള ഭക്തി വിനോദ ഠാക്കൂറാണ്. അദ്ദേഹം ബ്രിട്ടീഷ് ഭരണകാലത്ത് എന്താണ് അവിടെ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തിലെ മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പൊ അത്രയും ഉയർന്ന പദവിയിലുള്ളതായിരുന്നു. അദ്ദേഹം ഒരു ഗൃഹസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് എന്താണ് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്നു, ഒരു മജിസ്ട്രേറ്റ് ആയിട്ട് സേവനം അനുഷ്ഠിച്ചിരുന്നു. എന്നിട്ടും അദ്ദേഹം ഭക്തിത സേവനങ്ങൾ ചെയ്തിരുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ ബംഗാളിയിൽ നിന്നും ഇംഗ്ലീഷിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുകയുണ്ടായി. അതൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ജോലിയുടെ എന്താണ് അദ്ദേഹത്തിന്റെ ആ പൊസിഷൻ, ഒരു മജിസ്ട്രേറ്റ് എന്നുള്ള പദവി, ആ ബ്രിട്ടീഷുകാരുടെ ഇടയിലുള്ള സ്വാധീനം, അത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. അതിന്റെ എന്താണ് ഇത് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കും, അതൊക്കെ വിദേശങ്ങളിലേക്ക് അയച്ചു കൊടുക്കും, അവിടെയൊക്കെ എന്താണ് അതൊക്കെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഓരോന്നും തൻ്റെ ആ പദവി ഉപയോഗിച്ചിട്ട് അദ്ദേഹം അവിടെ മായാപൂരിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമുണ്ട്. അവിടെ ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. അത് നമ്മൾ ഈ ക്ലാസ്സിൽ അവസാനം പറഞ്ഞു തരാം. അപ്പോ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ജന്മസ്ഥലമുണ്ട് അവിടെ. അവിടേക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ അവിടേക്ക് ഒരു റോഡ് ഉണ്ടാക്കുകയുണ്ടായി. എത്രയോ 10-15 കിലോമീറ്റർ അങ്ങനെ റോഡ്, എത്രയോ ജോലിക്കാരെ വെച്ചിട്ട്. അവിടെ പറഞ്ഞിട്ടുള്ളത് അവിടെ വേറെന്തോ ഒരു സ്ഥാപനം എന്തോ ഉദ്ഘാടനം ചെയ്യാനാ എന്തിനോ അന്നത്തെ ആ പ്രസിഡന്റ് വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് ഒരു റോഡ് ഉണ്ടാക്കുകയുണ്ടായി. ആ പ്രസിഡന്റിന്റെ ആവശ്യത്തിന് എന്ന് പറഞ്ഞിട്ട് റോഡ് ഉണ്ടാക്കുകയാണ്. എന്താണ് ആ ഭഗവാന്റെ ജന്മസ്ഥലത്തേക്ക് അവിടെ ഭക്തന്മാർക്കൊക്കെ എത്താൻ വേണ്ടിയിട്ടായിരുന്നു യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം. ഇതിങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഒഫീഷ്യലായിട്ട് അങ്ങനെ പറഞ്ഞു, ആ പ്രസിഡന്റ് വരുന്നു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റോഡ് ഉണ്ടാക്കണം, അവിടേക്ക് റോഡ് നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധാരാളം ജോലിക്കാരെ വെച്ചിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെയാണോ അവിടേക്ക് റോഡ് ഉണ്ടാക്കി. അങ്ങനെ റോഡൊക്കെ കഴിഞ്ഞു. പിന്നീട് പ്രസിഡന്റ് വരികയുണ്ടായി. പ്രസിഡന്റ് അവിടെ ബോട്ടിലാണ് അവിടേക്ക് വരികയുണ്ടായത്. അപ്പോഴേ എന്താണ് അങ്ങനെ തൻ്റെ ആ പദവി അത് ഭഗവാന്റെ സേവനത്തിനായിട്ട്, അതുകൊണ്ട് തന്നെ എത്രയോ ഇന്ന് അങ്ങനത്തെ റോഡ് നിർമ്മിക്കലും അത്രയും എന്താണ് അവിടെ വയലുകളും അങ്ങനെയുള്ള വെള്ളക്കെട്ടുകളും ഗംഗയുടെ തീരത്താണ്. ഇപ്പൊ എപ്പോഴും വെള്ളമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അവിടെ അങ്ങനെ അത്രയും നല്ല രീതിയിലുള്ള റോഡ് വേണം. അപ്പൊ അങ്ങനെ എന്താണ് അതൊക്കെ ഉപയോഗിച്ചു ഭഗവാന്റെ സേവനത്തിന്. അതുകൊണ്ട് ഇന്നും അവിടെയൊക്കെ എല്ലാവർക്കും സഞ്ചരിക്കാൻ സാധിക്കുന്നു, അങ്ങനെയൊക്കെ സൗകര്യങ്ങളാക്കി. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഈ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീട്ടിലേക്ക് സ്വന്തമായിട്ട് റെയിൽപാളം നിർമ്മിച്ചു കൊള്ളുകയുണ്ടായി, അദ്ദേഹത്തിന് പോയിട്ട് വരുവാനായിട്ട്. അങ്ങനെയുള്ള പദവിയിൽ ഉണ്ടായിട്ടും അദ്ദേഹം ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, എന്നെ സഹായിക്കാൻ, എൻ്റെ ഗ്രന്ഥങ്ങൾ എഴുതാനും സഹായിക്കാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും എനിക്കൊരു ഒരു മകനെ വേണമെന്ന്. അദ്ദേഹത്തിന് അങ്ങനെ ലഭിച്ചതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. നേരത്തെ കാണിച്ചല്ലോ ജഗന്നാഥ ഭഗവാൻ. അപ്പൊ ജഗന്നാഥ രഥോത്സവം പോകുന്ന വഴിയിലായിരുന്നു ഭക്തി വിനോദ ഠാക്കൂറിന്റെ വീട്. അപ്പോ മജിസ്ട്രേറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിലെ രഥം നിൽക്കും. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ആ ജഗന്നാഥ ഭഗവാന് പൂജകളൊക്കെ ചെയ്യും, നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കും. അപ്പൊ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ രഥം നിർത്തിയിട്ട് പിന്നീട് അവിടുന്ന് നീങ്ങുന്നുണ്ടായിരുന്നില്ല.
അവിടെ എത്ര ആൾക്കാർ വലിച്ചിട്ടും എന്ത് വന്നിട്ടും എന്ത് വിചാരിച്ചിട്ടും ആ രഥം അവിടെ നിന്ന് നീങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ അത്ര 6 മാസം അങ്ങനെ പ്രായമായുള്ളൂ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ പ്രസവിച്ചിട്ട്. അപ്പോ അത് ജനിച്ചിട്ട് 6 മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 3 ദിവസം അവിടെ ആ ജഗന്നാഥ രഥം അവിടെ നിൽക്കുകയുണ്ടായി. അവിടുന്ന് അനങ്ങുന്നില്ല. എത്ര ആൾക്കാർ വലിച്ചിട്ടും അവിടെ നീങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ 6 മാസം മാത്രം പ്രായമുള്ള ആ കുട്ടിയെ എടുത്തിട്ട് എന്താണ് ആ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ എടുത്തിട്ട് ആ ജഗന്നാഥ രഥത്തിന്റെ മുന്നിൽ വന്നിട്ട് അവിടെ പ്രണമിക്കുകയുണ്ടായി. ജഗന്നാഥ ഭഗവാന്റെ ദർശനം എടുക്കുകയുണ്ടായി. അപ്പോൾ ആ ജഗന്നാഥ ഭഗവാന്റെ കയ്യിൽ കഴുത്തിലിരുന്ന ഒരു മാല ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ആ കുട്ടിയുടെ മേലേക്ക് വീഴുകയുണ്ടായി. അപ്പോൾ ആ ഭക്തി വിനോദ് ഠാക്കൂറിന് മനസ്സിലായി, ഈ കുട്ടിയാണ് ഈ ഭഗവാന്റെ ഈ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ, കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോഴങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി പിന്നീട് ആ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗ്രന്ഥങ്ങൾ എഴുതാനും മറ്റുമൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ സഹായിക്കുകയുണ്ടായി. അദ്ദേഹം വലിയ സൂര്യ സിദ്ധാന്തം എന്നൊരു വലിയ ഗ്രന്ഥം എഴുതുകയുണ്ടായി. എന്താണ് ആ ഭക്തി വിനോദ് ഠാക്കൂർ ബ്രിട്ടീഷുകാർക്ക് ഇംഗ്ലീഷിലെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക, അത്രയും ജ്ഞാനമുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എന്തിനാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടായി. ഒരു ഗൃഹസ്ഥനായിട്ടും ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തു. തന്റെ മകനെയും ഒരു ഭക്തനായിട്ട് വളർത്തുകയുണ്ടായി. ആ ഭക്തൻ പിന്നീട് നമുക്കറിയാം ശ്രീല പ്രഭുപാദരല്ലേ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. അപ്പൊ ആ ശ്രീല പ്രഭുപാദരുടെ ഗുരുവാരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അപ്പൊ ഇവരൊക്കെ ഈ ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിത്യലീലയിലുള്ള ആ ഭഗവാന്റെ ഗോലോക ചാർട്ട് നാളെ അങ്ങനെ കാണിച്ചു തരാം. അപ്പൊ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗോലോക വൃന്ദാവനത്തിന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അഷ്ടസഖികളുണ്ട്, അവരെ സഹായിക്കാനായിട്ട് മഞ്ചരിമാരുണ്ട്. അപ്പൊ ആ മഞ്ചരിയിലുള്ള കമലമഞ്ചരി എന്ന ഭഗവാന്റെ നിത്യ സേവകയായിട്ടുള്ള ആ കമലമഞ്ചരിയാണ് ഭക്തി വിനോദ ഠാക്കൂറായിട്ട് അവതരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി അത് ഭഗവാന്റെ നിത്യലീലയിലുള്ള നയനമണി മഞ്ചരിയാണ്. അവരൊക്കെ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. അതിനുശേഷം ആ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് പിന്നീട് അവരൊക്കെ ഇവിടെ അവതരിക്കുകയുണ്ടായി. നമുക്കൊക്കെ ഈ ഭഗവത്ഗീത, ജ്ഞാനം, ഭാഗവതം ഇങ്ങനെയുള്ള ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യം ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് അവരൊക്കെ അവതാരം എടുത്തിട്ടുള്ളതാണ് ഈ ഗുരു പരമ്പരയൊക്കെ. ഇവിടെ നമ്മുടെ കർമ്മഫലത്തെ കുറിച്ച് പറയുന്നു. നമ്മൾ നമ്മുടെ കർമ്മഫലങ്ങള് നമ്മളെ പിന്തുടരുന്ന നമ്മൾ ഇന്നലെയൊക്കെ പഠിച്ചു അല്ലെ. പലതരത്തിലുണ്ടാവും. ചിലത് അതിന്റെ വിത്തായിട്ടുള്ളത് ഉണ്ടാവും, പിന്നെ അത് ചെറുങ്ങനെ മുളച്ചു വരുന്നത്, അങ്ങനെ ഒരു ചെടിയുടെ കാര്യമാണെന്നില്ല. അതുപോലെ തന്നെ പാകമായിട്ടുള്ളത് ഉണ്ടാവും, അതാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇനി വരാനുണ്ടാവും. അങ്ങനെ ആ കർമ്മഫലങ്ങള് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോ നമ്മുടെ കർമ്മം എന്താണ്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം എന്നാ പറയുന്നു. അല്ലെങ്കിലോ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അർജുനനോട് പറയുന്നു, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന, നമുക്കൊക്കെ നേരത്തെ പറഞ്ഞല്ലേ, ഇവിടെ ജീവിക്കേണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കർമ്മം ചെയ്യണം അല്ലെ. അപ്പൊ ആ കർമ്മങ്ങളൊക്കെ നമ്മൾ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ചെയ്യണം. ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ അതൊക്കെ ചെയ്യണം. നമ്മളിപ്പം ജോലിക്ക് പോകുന്നു, അവിടെ നമ്മൾ വിചാരിക്കും ഈ ജോലി ചെയ്തിട്ട് അതിന്റെ ഒരു ചെറിയ അല്പഭാഗം നമുക്ക് ഭഗവാന്റെ സേവനത്തിന് അല്ലെ, നമ്മൾ വീട്ടിൽ പൂജകൾ ചെയ്യും, ഭഗവാൻ എന്തെങ്കിലും നിവേദിക്കുക. അതിനെ കുറിച്ചൊക്കെ നമ്മൾ വരുന്ന ക്ലാസ്സിലൊക്കെ പറയും. ഭഗവാൻ എന്തെങ്കിലും പഴങ്ങളും മറ്റും പാലും വെണ്ണ അതൊക്കെ ഭഗവാനെ നിവേദിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് അതിൽ നിന്ന് ഒരു ചെറിയ പങ്ക് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നു. യജ്ഞശിഷ്ടാശിന സന്തോ മുച്ഛന്തേ സർവ കിൽബിഷൈ പുഞ്ചദേത്തേത്വകം പാപ ഹേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്.
ഇവിടെ ഭഗവത് പ്രസാദത്തെ കുറിച്ച് പറയുന്നു. എന്താ പറയുന്നത്? യജ്ഞത്തില് നിവേദിക്കുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു പറയുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവരോ അവര് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവത് പ്രസാദത്തിന് അത്രയും ശക്തിയുണ്ട്. അത് കഴിക്കുമ്പോഴാണ് നമ്മുടെ സർവ പാപങ്ങളും ഇല്ലാതാവും. ഒരിക്കലേ രാമാനുജാചാര്യർ അദ്ദേഹം ഒരിക്കലേ ശിഷ്യന്മാരുടെ കൂടെ അവിടെ ഒരു നദിയുടെ തീരത്ത് വെച്ചിട്ട് ഭഗവത് പ്രസാദമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതിലൂടെ വിശ്വാസമില്ലാത്ത കുറെ ആൾക്കാർ, നിരീശ്വരവാദികളായ കുറെ ആൾക്കാർ അതിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവരൊക്കെ ആ രാമാനുജാചാര്യയും പിന്നെ അദ്ദേഹം കഴിക്കുന്ന ആ ഭഗവത് പ്രസാദത്തെയൊക്കെ നിന്ദിക്കുകയുണ്ടായി. അപ്പോഴേ ആ രാമാനുജാചാര്യർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രസാദത്തിൽ നിന്ന് ഒരു പിടിവാരിയിട്ട് ആ നദിയിലേക്ക് എറിയുകയുണ്ടായി. ആ നദിയിലേക്ക് എറിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറെ മത്സ്യങ്ങൾ വരികയും ആ മത്സ്യങ്ങളൊക്കെ ഭഗവത് പ്രസാദം കഴിക്കുകയും ഉടനെ തന്നെ 4 കൈകളുടെ രൂപങ്ങളോട് കൂടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു. ഇതൊക്കെ ഈ നിരീശ്വരവാദിയായ ആൾക്കാരും കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ഭഗവത് പ്രസാദം അത്രയും ആ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് ഭഗവാൻ ആ രുചിച്ചതിന്റെ ബാക്കിയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ രോഗങ്ങളുള്ളവരുടെ ഒക്കെ ബാക്കി കഴിച്ചാൽ നമുക്ക് രോഗങ്ങൾ വരും അല്ലെ. അതുകൊണ്ട് നമ്മൾ അത് കഴിക്കില്ല. പ്രത്യേകിച്ച് കൊറോണയൊക്കെ ഉള്ള കാലത്തായതുകൊണ്ട് അവർ തൊട്ട വസ്തു തന്നെ നമ്മുടെ തൊടില്ല അല്ലെ. എന്തുകൊണ്ടാണ്? നമുക്ക് ആ രോഗം പകരും അല്ലെ. അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം. ഇവിടെ ഭഗവാന് നിവേദിച്ച ആ നിവേദ്യങ്ങൾ ഇത് ഭഗവാൻ കഴിച്ചതാണ്. അപ്പൊ അതിന്റെ ബാക്കി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കും ആ ഭഗവാന്റെ ഗുണങ്ങളൊക്കെ ലഭിക്കും. ആ ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് നമ്മൾ അത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാകും. അപ്പൊ നമ്മൾ ഭക്തിത സേവനങ്ങൾ തുടങ്ങുന്നതിനെ പറ്റിയിട്ട് പറയുമ്പോൾ പറയും, ഭക്തിത സേവനങ്ങൾ തുടങ്ങേണ്ടത് നമ്മുടെ നാവിൽ നിന്നാണെന്ന് പറയും. നാവ് കൊണ്ട് ഭഗവത് പ്രസാദം കഴിക്കുക, ഭഗവത് പ്രസാദം രുചിക്കുന്ന നാവ് കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അങ്ങനെ ഭക്തിത സേവനങ്ങൾ തുടങ്ങണമെന്ന് പറയും. അപ്പൊ ഭഗവത് പ്രസാദം അത്രയും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് കഴിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവും. അല്ല, സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ സ്വന്തം തൃപ്തിക്കായിട്ട് നമ്മൾ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നു. നമ്മൾ പഠിക്കും, ഇനി 9ാമത്തെ അധ്യായത്തിലൊക്കെ ഭഗവാൻ പറയുന്നുണ്ട് കരോഷി യഥസ്നാസി യജ്ജുഘോഷി തഥാശ്രീ തപസ്യ കൗന്ദയ തത്പുരുഷമാക്കണം. എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് ദാനം ചെയ്യുന്നുണ്ടോ, എന്ത് തപസ്യകൾ ചെയ്യുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുണ്ടോ, എന്ത് ഭക്ഷിക്കുന്നുണ്ടോ, അതൊക്കെ എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ നമ്മള് ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാ പറയുന്നു. അല്ലെങ്കിൽ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ കാണാം, ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ സമർപ്പിക്കുന്നു. കാണാം, ഏകാദശി ദിവസങ്ങളിലൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഭഗവാനെ നിവേദിക്കുന്നു. എല്ലാം ഭഗവാനെ നിവേദിക്കുമ്പോൾ അതില് ഒരു തുളസി ഇല ഇട്ടിട്ട് ഭഗവാനെ നിവേദിക്കുന്നു. തുളസി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. ഇതൊക്കെ ഭഗവാൻ സ്വീകരിക്കും. നമ്മൾ ഇനി 9ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. നമ്മൾ പത്രം, പുഷ്പം, ഫലം, തോയം ആ ഭഗവാൻ ഒരു തുളസി ഇലയോ ഒരു പൂവോ ഒരു പഴമോ അല്പം ജലമോ ഒക്കെ നമ്മൾ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ചെറിയ ഇതുപോലെ ഒന്നും സാധിക്കുന്നില്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്ന ഇതുപോലെ ഒന്നും സാധിക്കുന്നില്ല, നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതൊക്കെ ഭഗവാൻ സ്വീകരിക്കും. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദെന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറയുന്നു. നമുക്കൊരു സംശയം ഉണ്ട്, മൃഗങ്ങളൊക്കെ മൃഗങ്ങളെയൊക്കെ ഇത് കൊന്നുന്നില്ല അല്ലെ. അപ്പൊ ആ മൃഗങ്ങളെ കൊന്നുന്ന മൃഗങ്ങൾ എന്താ കഴിക്കുന്നുണ്ടാവുക? അവര് ഇങ്ങനെയുള്ള പഴങ്ങളും മറ്റുള്ള വസ്തുക്കളൊക്കെയാണ് അല്ലെ, സസ്യാഹാരം തന്നെ കഴിക്കും അല്ലെ. അപ്പോ അങ്ങനെ എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പോ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രകാരമാണ് യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട്
എന്താണ് മഴയുണ്ടാകുന്നു. അപ്പൊ മഴ ലഭിക്കുകയാണെങ്കിൽ എന്താണ് ധാരാളം പഴങ്ങളും പച്ചക്കറികളും മറ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് വേണം, അതിൻ്റെയൊക്കെ വിളവെടുത്തിട്ട് അതൊക്കെ നമ്മൾ സ്വയം ആസ്വദിക്കാതെ ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്താണ് ആസ്വദിക്കണം, നമ്മൾ കഴിക്കണം അല്ലെ. ഭഗവത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കണം. അപ്പൊ നമ്മളൊക്കെ വർഷത്തിലെ ഒരു ദിവസം അതൊക്കെ ചെയ്യാറുണ്ട് അല്ലെ. ഏതാണത്? എല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. എന്താണ് വിഷു എന്ന് പറയല്ലേ. എന്താണ് വിഷു യഥാർത്ഥത്തിൽ വിഷ്ണു പൂജയാണ്. ഭഗവാനെ ഒക്കെ നമ്മള് എന്താണ് എല്ലാം എന്താണ് ധാന്യങ്ങളും മറ്റുള്ള വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് പഴങ്ങളും പച്ചക്കറികളും മറ്റുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് അല്ലെ, അതെന്താണ് ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇനി ഒരു വർഷം എന്താണ് നല്ല എന്താണ് ഇതുപോലെ സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കാൻ കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു അല്ലെ. അപ്പോൾ ഒരു വർഷത്തില് ഒരു ദിവസം ചെയ്യുന്നു നല്ല കാര്യം തന്നെയാണ്. അപ്പൊ വിഷ്ണു പൂജയാണ് പിന്നീട് അത് വിഷുവായിട്ട് മാറിയിട്ടുണ്ടായത്. അപ്പൊ നമ്മുടെ ഇസ്കോണിലുള്ള ഭക്തന്മാരൊക്കെ അവരെല്ലാ ദിവസവും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിക്കുന്നു. പഴങ്ങളായാലും മറ്റുള്ള വിഭവങ്ങളായാലും ഒക്കെ ഭഗവാന് സമർപ്പിച്ചിട്ട് തുളസിയിലിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് കഴിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. ഒക്കെ ഭഗവാനെ സമർപ്പിക്കണം. ആദ്യം നമ്മള് എന്താണ് അനുഭവിക്കുക അല്ല വേണ്ടത് അല്ലെ. ഒക്കെ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ കഴിക്കണം. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഭോക്താവ്. നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ പഠിക്കും ഭോക്താരാം യജ്ഞ തപസ്സും സർവ്വലോക മഹേശ്വരൻ. എല്ലാറ്റിന്റെയും ഭോക്താവ് ഭഗവാനാണ്. പരമാസ്വാദകൻ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ നമ്മളെല്ലാം ഭഗവാനെ സമർപ്പിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് നമുക്ക് സ്വീകരിക്കണം. അപ്പൊ ഇവിടെ എന്താണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്, അതിനെ കുറിച്ച് പറയുമ്പോൾ ഗോവർദ്ധന ലീല നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. എന്നാലും ഞാൻ ഇവിടെ ചുരുക്കി പറയാം. ഗോവർദ്ധന ലീല എന്താണ്, ഒരിക്കല് മഴയൊന്നും ഇല്ലാത്ത സമയത്ത് അവിടെ നന്ദമഹാരാജാവ് ഇന്ദ്രനെ പ്രീതിപ്പെടുത്താനായിട്ട് ഒരു യജ്ഞം നടത്തുകയായിരുന്നു. അപ്പോഴവിടെ കുട്ടിയായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ഇതൊക്കെ കണ്ടിട്ട് നന്ദമഹാരാജാവിനോട് ചോദിച്ചു, എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, മഴയില്ല, അതുകൊണ്ട് ഇന്ദ്രനെ പ്രീതിപ്പെടുത്താനായിട്ട് മഴ ലഭിക്കാനായിട്ട് യജ്ഞം ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. കുറെ വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ട് അവിടെ കുറെ പൂജാ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ യജ്ഞങ്ങൾ ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴേ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, മഴ പെയ്യുക എന്നുള്ളത് ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്താണ് സൂര്യദേവന് ചൂടൊക്കെ തരാൻ വേണ്ടി, ചൂട് വെളിച്ചവും തരാൻ വേണ്ടി അല്ലെ. ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നു. പിന്നെന്താണ് ലക്ഷ്മി ദേവി എന്താണ് ധനത്തിൻ്റെതായിട്ട്, സരസ്വതി വിദ്യാദേവിയായിട്ട്, അങ്ങനെ എല്ലാ ദേവന്മാർക്കും ഓരോരോ ഡ്യൂട്ടി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അത് അവര് ചെയ്യുന്നല്ലേ. അപ്പൊ ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യിക്കുക എന്നുള്ളത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്താണ് മഴ സമുദ്രത്തിൽ പെയ്യുന്നുണ്ട്, പർവ്വതത്തിന്റെ മുകളിൽ പെയ്യുന്നുണ്ട്, എല്ലായിടത്തും പെയ്യുന്നുണ്ട് അല്ലെ. ആ മഴ പെയ്യിക്കുക എന്നുള്ളത് ഇന്ദ്രന്റെ ഡ്യൂട്ടിയാ, അല്ലാതെ ഇവിടേക്ക് മഴ പെയ്യാനായിട്ട് ഇങ്ങനെ യത്നങ്ങൾ ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കെല്ലാം തരുന്നത് ഗോവർദ്ധന പർവ്വതമാണ്. അപ്പോൾ ആ ഗോവർദ്ധന പർവ്വതത്തിനെയാണ് നമ്മൾ പൂജിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട്, ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് വൃന്ദാവനത്തിലുള്ളത് ഭഗവാന്റെ എന്താണ് ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ആ ഗോവർദ്ധന പർവ്വതം ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതിനാണ് പൂജകൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രന് പൂജ ചെയ്യാൻ വെച്ചിട്ടുള്ള വസ്തുക്കളൊക്കെ എടുത്തിട്ട് ആ ഗോവർദ്ധനത്തിന് പൂജകൾ ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ ഇന്ദ്രൻ അറിഞ്ഞു. ഇന്ദ്രന് കോപം വന്നു. ഇന്ദ്രൻ അവിടെ എന്താണ് പെരും മഴ പെയ്തു. 7 ദിവസം ഒരേ മഴ, ശക്തമായ മഴ. അങ്ങനെ ആ വ്രജവാസികളൊക്കെ അവരുടെ എന്താണ് എല്ലായിടത്തും വെള്ളമായിട്ട് ഭഗവാനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ 25ഓളം കിലോമീറ്റർ ചുറ്റളവിൽ ഗോവർദ്ധന പർവ്വതം എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ തന്റെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് 7 പകലും 7 രാത്രിയും എടുത്ത് ഉയർത്തുകയുണ്ടായി. അതിനിടയിൽ അതൊരു കുട പോലെ പിടിച്ചു നിന്നിട്ട് വ്രജവാസികളോടൊക്കെ, വൃന്ദാവനവാസികളോടൊക്കെ അതിന്റെ കീഴിൽ നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ഇന്ദ്രന്റെ മഴയിൽ നിന്നും അവരൊക്കെ സംരക്ഷിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാന്റെ പ്രായം 7 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 7 വയസ്സുള്ള ആ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് ഉയർത്തിയിട്ട് ആ വ്രജവാസികളൊക്കെ സംരക്ഷിക്കുകയുണ്ടായി. അങ്ങനെ ഇന്ദ്രനെ എന്താണ് തന്റെ തെറ്റ് മനസ്സിലായി. ഇന്ദ്രനൊന്ന് തന്റെ ശക്തി പരീക്ഷിച്ചു നോക്കിയതാ അല്ലെ. എന്നാൽ എല്ലാ ദേവീദേവന്മാർക്കും മാതൃഹി ദേവാനാവെന്ന് ഭഗവാൻ പറഞ്ഞു, എല്ലാ ദേവന്മാരുടെയും നേതാവ് ഭഗവാനാണ്. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നതാണ് അവർക്ക് ലഭിക്കുന്ന ആ ശക്തിയൊക്കെ. അപ്പോൾ ഇന്ദ്രന് മനസ്സിലായി. കാരണം ഇന്ദ്രൻ അവിടെ വന്നിട്ട് മാപ്പ് പറയുകയുണ്ടായി ഭഗവാനോട്.
അവിടെ ഇന്ദ്രന്റെ ലോകത്തുള്ള സുരഭി പശുക്കളെ കൊണ്ടുവന്നിട്ട് പാൽ ചുരത്തി ഭഗവാൻ അഭിഷേകം ചെയ്യുകയുണ്ടായി. ഇപ്പൊ നമുക്ക് ഇപ്പോഴും അവിടെ പോയാൽ സുരഭി കുണ്ടൊക്കെ പറഞ്ഞിട്ട് അവിടെ സ്ഥലമുണ്ട്. ഈ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. അങ്ങനെ ആ ഇന്ദ്രന്റെ അഹങ്കാരം ഭഗവാൻ ശമിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ വികർമ്മത്തെ കുറിച്ച് പറയുന്നു 15ാമത്തെ ശ്ലോകത്തിൽ. വികർമ്മം എന്ന് പറയുന്നത് വേദ ഉപദിഷ്ടമല്ലാത്ത കർമ്മം. വേദങ്ങളിൽ പറയാത്ത രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് വികർമ്മം എന്ന് പറയുന്നത്. തെറ്റായിട്ടുള്ള രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനെ വികർമ്മം എന്ന് പറയുന്നു. ഇവിടെ കാണാം, കഠിന തപസ് ചെയ്യുന്നു ആ ഹിരണ്യകശിപു. ഹിരണ്യകശിപു തന്റെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷനെ വധിച്ചിട്ടുള്ള ആ നാരായണനെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹത്തോട് കൂടിയിട്ട് അതിനു വേണ്ടിയിട്ടാണ് കഠിന തപസ് അനുഷ്ഠിച്ചത്. അനേക വർഷങ്ങൾ തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. തന്റെ ശരീരത്തെ പോലും ദ്രോഹിക്കുന്ന തരത്തിലുള്ള ആ തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. ഇതെന്താണ്? മറ്റൊരാളെ നശിപ്പിക്കാനായിട്ട്. ഇതൊന്നും വേദത്തിൽ പറയാത്ത രീതിയിലുള്ള തപസ്സാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേദത്തിൽ പറയാത്ത രീതിയിൽ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെയാണ് വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താണ് ഉണ്ടായത്? ആ കുറെ വരങ്ങൾ നേടുകയുണ്ടായി ഹിരണ്യകശിപു അല്ലെ. അങ്ങനെ എന്താണ് ആ ബ്രഹ്മാവിൽ നിന്ന് ഒക്കെ നിങ്ങൾക്ക് അറിയുന്നതായി അല്ലെ. പകലോ രാത്രിയെ കൊല്ലാൻ പാടില്ല, മനുഷ്യനെ ദേവനെ കൊല്ലാൻ പാടില്ല അല്ലെ, ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, ഭൂമിയിൽ ആകാശത്തെ വെച്ച് കൊല്ലാൻ പാടില്ല അല്ലെ, പകലോ രാത്രിയെ പാടില്ല, അങ്ങനെ ധാരാളം വരങ്ങൾ നേടി. അപ്പൊ ആദ്യം ബ്രഹ്മാവിനോട് ചോദിച്ചത് എനിക്ക് മരണമില്ലാത്ത അവസ്ഥ വേണമെന്നാ പറഞ്ഞത്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് തന്നെ മരണമുണ്ട്, പിന്നെ എങ്ങനെയാണ് നിനക്ക് വരണം അങ്ങനെയുള്ള വരം തരാൻ സാധിക്കുമായിരുന്നു. പിന്നെയാണ് ഈ കുറെ വരങ്ങൾ നേടിയത്. അപ്പോഴാ ഹിരണ്യകശിപു വിചാരിച്ചു ഈ വരങ്ങളൊക്കെ ലംഘിക്കാനായിട്ട് ആരും വരില്ല, അപ്പോ ഞാൻ ബ്രഹ്മാവിനെ പറ്റിച്ചു എന്നൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്. അപ്പോഴേ ആ ഹിരണ്യകശിപു എത്രത്തോളം ഭക്തന്മാരെ ദ്രോഹിക്കുന്നു എന്നുള്ളത് ഭഗവാനും നോക്കുകയായിരുന്നു. ആ സ്വന്തം പുത്രനായിരുന്ന ആ ഭക്തപ്രഹ്ലാദനെ പലതരത്തിലും ദ്രോഹിക്കുകയുണ്ടായി അല്ലെ. ഭക്തപ്രഹ്ലാദൻ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലെ. സ്വന്തം പിതാവ് തന്നെ സംരക്ഷിക്കേണ്ട ആ പിതാവ് തന്നെ ആ ഭക്തപ്രഹ്ലാദനെ പല രീതിയിലും വധിക്കാൻ നോക്കിയാൽ നമുക്കറിയാം. ആ ഭക്തപ്രഹ്ലാദനെ തിളക്കുന്ന എണ്ണയിലിട്ടു, പിന്നെ സമുദ്രത്തിലേക്ക് എറിയുകയുണ്ടായി, വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു, ഹോളികയുടെ മടിയിലിരുത്തി കത്തിക്കാൻ നോക്കി, വിഷം കൊടുത്തു, അങ്ങനെ പല രീതിയിലും ദ്രോഹിക്കാൻ നോക്കിയിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ആ ഭക്തപ്രഹ്ലാദനെ സംരക്ഷിച്ചത്? ഭഗവാന്റെ തിരുനാമം അല്ലെ. ഭഗവാന്റെ തിരുനാമം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, നമ്മൾ പഠിക്കും. അപ്പൊ ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ ഭക്തപ്രഹ്ലാദൻ. ഹിരണ്യകശിപു എന്താ ചെയ്തത്? ആ വേദങ്ങളിൽ പറയാത്ത രീതിയിലുള്ള കഠിന തപസ്സൊക്കെ ചെയ്തിട്ട് വരങ്ങൾ നേടിയല്ലേ. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊക്കെ അറിയാം അല്ലെ. അവസാനം ആ ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കാനായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ നരസിംഹാവതാരം എടുത്തിട്ട് വരികയുണ്ടായി അല്ലെ. പകുതി മനുഷ്യന്റെ രൂപവും പകുതി സിംഹത്തിന്റെ രൂപവുമായിട്ടുള്ളത്. അങ്ങനെ ആ നരസിംഹ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി അല്ലെ. എല്ലാം ആ ബ്രഹ്മാവ് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അപ്പൊ ബ്രഹ്മാവ് കൊടുത്ത വരങ്ങളൊന്നും ഒരിക്കലും പാഴായി പോവാൻ പാടില്ല. ആ വരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി. ആയുധങ്ങൾ കൊണ്ട് വധിച്ചില്ല, തന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ആ ഹിരണ്യകശിപുവിനെ വധിച്ചത്. പകലോ രാത്രിയല്ല, സന്ധ്യാസമയത്ത് വന്നല്ലേ ഭൂമിയിലോ ആകാശത്തോ അല്ല, വാതിൽപ്പടിയിലിരുന്നിട്ട് തന്റെ മടിയിൽ കിടത്തിയിട്ടാണ് വധിച്ചതല്ലേ. അങ്ങനെ എല്ലാ വരങ്ങളും അതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ ഇല്ലാതാക്കിയുണ്ടായി. അപ്പൊ അതാണ് ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചാൽ ആർക്കും അയാളെ നശിപ്പിക്കാൻ സാധിക്കില്ല. ഭഗവാൻ ഒരാളെ വധിക്കണം എന്ന് വിചാരിച്ചാൽ ആർക്കും അയാളെ സംരക്ഷിക്കാനും സാധിക്കില്ല. രാഖേ കൃഷ്ണ മാരേക്കെ മാരേ കൃഷ്ണ രാഖേക്കെ എന്ന് പറയും. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ശക്തിക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. ഭഗവാൻ ഒരാളെ നശിപ്പിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ശക്തിക്കും അതിനെ സംരക്ഷിക്കാനും സാധിക്കില്ല. അപ്പോ ആ ഭക്തപ്രഹ്ലാദനെ നശിപ്പിക്കാൻ നോക്കിയാലേ എന്നാൽ ആ ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണം ഭക്തപ്രഹ്ലാദൻ ഉണ്ടായിരുന്നു. ഹിരണ്യകശിപു അഹങ്കരിച്ചു, ഞാൻ കുറെ വരങ്ങൾ നേടിയിട്ടുണ്ട്, എന്നെ ആരും വധിക്കില്ല എന്നല്ലേ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ നേരത്തെ യജ്ഞങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പോ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഹരിനാമ സങ്കീർത്തനം, തിരുനാമ സങ്കീർത്തനാണ്. ഓരോ യുഗങ്ങളിലും ഓരോരോ യുഗധർമ്മങ്ങൾ ഉണ്ടായിരുന്നു. സത്യയുഗത്തിലെ ധ്യാനമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യയുഗത്തിലെ ആൾക്കാർക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. അങ്ങനെയുള്ള വിജനമായ പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു, കാടുണ്ടായിരുന്നു, അങ്ങനെ ധ്യാനത്തിനൊക്കെ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു.
ത്രേതായുഗത്തിലെ യജ്ഞങ്ങളൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് 10,000-കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു ജനങ്ങൾക്കൊക്കെ. പിന്നെന്താണ്, അങ്ങനെയുള്ള വിശുദ്ധമായ ദ്രവ്യങ്ങളൊക്കെ, യജ്ഞത്തിന് വേണ്ടുന്ന ദ്രവ്യങ്ങളൊക്കെ ലഭിച്ചിരുന്നു. ഇന്ന് അതൊക്കെ നമുക്ക് ലഭിക്കൽ വളരെ പ്രയാസമാണ്. പിന്നെ ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധനയാണ് ചെയ്തിരുന്നത്. വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് അവിടെ പൂജകളും ആരാധനയൊക്കെ ചെയ്തിരുന്നു. ആ കാലത്തും ആയിരക്കണക്കിന് വർഷങ്ങൾ ദ്വാപരയുഗത്തിലും ജനങ്ങൾ ജീവിച്ചിരുന്നു. അത്രയും ആയുസ്സുണ്ടായിരുന്നു. എന്നാൽ കലിയുഗത്തിൽ നമുക്കറിയാം ആയുർദൈർഘ്യം അത്രയും കുറവാണ് അല്ലെ. എന്താണ് പ്രായേണ അല്പായുഷ എന്ന് പറയുന്നത്. അത്രയും ആയുസ് കുറഞ്ഞു വരുന്ന കലിയുഗത്തിൽ എന്താണ് അത്രയും നമുക്കറിയാം. ഇപ്പോഴൊക്കെ അല്ലെ നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ 90, 100 വയസ്സ് വരെ ജീവിച്ചിരുന്നു. ഇന്ന് എത്രയാണ് 60, 50 അങ്ങനെ കുറഞ്ഞു വരുത്താം അല്ലെ. എത്രയാണെന്ന് പോലും നമുക്കറിയില്ല. അപ്പോ അങ്ങനെയാണ് കലിയുഗത്തിൽ. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ കലിയുഗത്തിൽ വളരെ പ്രയാസമാണ്. അതുകൂടാതെ എല്ലാവരും തിരക്കിലാണ് അല്ലെ. അപ്പൊ കലിയുഗത്തിൽ ഇതൊന്നും ധ്യാനം, യജ്ഞം ഇതൊക്കെ വളരെ പ്രയാസം പിടിച്ച വഴിയാണ്. ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഹരിനാമ സങ്കീർത്തനം. അത് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അതിന് വേറെ യാതൊരു നിയമനിബന്ധനയും ഇല്ല, ഒന്നുമില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അത് നമ്മൾ എവിടെയാണോ ഉള്ളത്, വീട്ടിലാണോ എവിടെയാണോ നമുക്ക് സാധിക്കുന്നത് അവിടെ വെച്ച് ചെയ്യാം. അപ്പൊ അതിന് വേറെ യാതൊന്നും ചെലവുമില്ല അല്ലെ. നമുക്ക് യജ്ഞങ്ങൾ ചെയ്യാനും വലിയ പൂജകൾ ചെയ്യാനൊക്കെ കുറെ പൈസയൊക്കെ നമുക്ക് ചെലവുണ്ട് അല്ലെ. അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് യാതൊരു ചെലവുമില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിലൊക്കെ ചെയ്തതിലും സത്യയുഗത്തിൽ ചെയ്ത ധ്യാനത്തെക്കാളും, ത്രേതായുഗത്തിൽ ചെയ്ത യജ്ഞത്തെക്കാളും, ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധനയെക്കാളും ഒക്കെ ഫലം നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് കൊണ്ട് സാധിക്കും. സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ് ഹരിദാസ് ഠാക്കൂറായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമുക്ക് വേറെ പിന്നീട് പറയാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു ഹരിദാസ് ഠാക്കൂർ. അപ്പോൾ ഇനി അകർമ്മത്തെ കുറിച്ച് പറയുന്നു. അകർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ. അപ്പോ എന്താണ്, നേരത്തെ വികർമ്മ പറഞ്ഞു. വികർമ്മ എന്ന് പറയുന്നത് നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടി എളുപ്പമാണ്. വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ, ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലുള്ള തപസ്സുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിനെ വികർമ്മം എന്ന് പറയുന്നു. അതിന് മോശം ഫലങ്ങൾ ഉണ്ടാവും, അനുഭവിക്കേണ്ടി വരും മോശഫലങ്ങൾ. അകർമ്മ എന്ന് പറയുന്നത് അത് ചെയ്യുന്നതിന് യാതൊരു കർമ്മഫലങ്ങളുമില്ല. എന്താണ്, ഇത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന സേവനങ്ങളാണ്, ഭക്തിയുത സേവനങ്ങൾ, ഭഗവാന്റെ സേവനങ്ങൾ. അത് അകർമ്മം എന്ന് പറയും. അപ്പോ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വികർമ്മ എന്ന് പറഞ്ഞാല് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നത്, അകർമ്മ എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ, ഭക്തിയുത സേവനങ്ങൾ. അപ്പൊ അതിന് നമ്മൾ കർമ്മഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അതിന് അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു നിഷ്കാമ കർമ്മം, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആ കർമ്മം ചെയ്യുക അല്ലെ. നമ്മൾ അതിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിനെ കർമ്മ എന്ന് പറയും. അപ്പൊ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനെ കുറിച്ചിട്ട് എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ 10:25 പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയുന്നു. യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാവുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ശ്രീമദ് ഭാഗവതം 11:5-32 പറയുന്നു, കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാങ്കാസ്ത്ര പാർഷദം യജ്ഞേ സങ്കീർത്തനപ്രായേ യജന്തി ഹി സുമേധസ. എന്താണ് ആ തിരുനാമ സങ്കീർത്തനം യുഗധർമ്മമായിട്ടുള്ള കലിയുഗത്തിൽ കൃഷ്ണൻ തന്നെ അവതരിക്കുന്നു. കൃഷ്ണവർണ്ണത്തിലല്ല, ആ സുവർണവർണ്ണത്തില് ഗോൾഡൻ കളറിലെ അവതരിക്കുമെന്ന് ശ്രീമദ് ഭാഗവതം 11:5-32 പറഞ്ഞിരിക്കുന്നു. അതാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ചൈതന്യ മഹാപ്രഭുവിനെ. ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാനായിട്ട് കലിയുഗത്തിൽ അവതരിച്ചിട്ടുള്ളതാണ്. കലിയുഗത്തിലെ ജനങ്ങൾ അത്യന്തം പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അപ്പോഴേ അദ്വൈത ആചാര്യർ എന്ന് പറഞ്ഞിട്ട് സദാശിവന്റെയും മഹാവിഷ്ണുവിന്റെയും കൂടിയിട്ടുള്ള അവതാരം ഉണ്ടായിരുന്നു. അദ്വൈത നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. സാലഗ്രാം ശിലയിൽ തുളസിയും ഗംഗാജലവും സമർപ്പിച്ചുകൊണ്ട്, കൃഷ്ണ അങ്ങ് തന്നെ സ്വയം വന്നാൽ മാത്രമേ ഈ കലിയുഗത്തിലെ ജനങ്ങളെ ഉദ്ധരിക്കാനാവൂ. അവർക്കൊക്കെ ഈ കൃഷ്ണാബോധം നൽകണ്ടിക്കില്ലേ, അവരെ കൊണ്ടൊക്കെ നാമം ജപിക്കേണ്ട, അങ്ങ് തന്നെ സ്വയം വരണമെന്ന് പ്രാർത്ഥിക്കേണ്ട. അതിന്റെ ഫലമായിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുണ്ടായിരുന്നത്. സോറി.
പിന്നെ ശ്രീമദ് ഭാഗവത്തിൽ തന്നെ 12:3:51 പറയുന്നു നാമ സങ്കീർത്തനത്തിന്റെ മഹിമയെ കുറിച്ചിട്ട്. കലോർദോഷ നിധേരാജൻ അസ്തിയേകോ മഹാഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്ത സംഘം പരം രുചി. എന്താണ് പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി പറയുന്നു, കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞതാണ്, എങ്കിലും ഒരേ ഒരു നല്ല കാര്യം മാത്രമുണ്ട്. എന്താണ്? ആ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. എന്താണ്? ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം. അതൊന്നുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പോ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രമാണ് കലിയുഗത്തില് പറഞ്ഞിട്ടുള്ളത്. കലിസന്ധ എന്ന ഉപനിഷത്തില് പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്കത് ജപമാലയിൽ ജപിക്കാം. ഇവിടെ കാണാം ജപമാല അല്ലെ. ആ ജപമാലയില് നമുക്ക് ജപിക്കാം. നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കണം. അപ്പൊ നമുക്ക് ഒരു ദിവസവും ഒരു നിശ്ചിത സംഖ്യ ജപിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ മാലയിൽ ജപിക്കുന്നു അല്ലെ, നമുക്ക് അതിന്റെ ഒരു എണ്ണമൊന്നും ലഭിക്കില്ല അല്ലെ. അപ്പൊ നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്ന സംഖ്യാപൂർവക ആയിട്ട് നമ്മൾ നാമം ജപിക്കണം, ഒരു നിശ്ചിത സംഖ്യ, എന്നാലേ നമുക്ക് എല്ലാ ദിവസവും അത് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാലയിൽ ജപിക്കുന്നു. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഈ മാല, ജപമാല എന്താണ്, അത് പിന്നീട് നമ്മൾ എന്താണ് TV ഒക്കെ വന്നപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പോയി അല്ലെ, സന്ധ്യക്ക് സീരിയൽ കാണലൊക്കെ ആയി പിന്നീട്. അപ്പൊ നമ്മൾ ഈ ജപമൊക്കെ മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പലതരത്തിലുള്ള ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പൊ ഇതാണ് ജപമാല. ഇതിൽ 108 മുത്തുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജപിക്കാം, അല്ലെ നിങ്ങൾക്ക് ജപമാല വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, നിങ്ങൾക്ക് ലഭിക്കും. ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്ന് ലഭിക്കും. ഇതിൽ 108 മുത്തുകൾ ഉണ്ടാവും, പ്ലസ് 1 ഉണ്ടാവും മേരുമുത്ത് മുകളിലായിട്ട്. അപ്പൊ ഇത് നമ്മൾ ഈ വിരല് നമ്മൾ ജപിക്കുമ്പോഴും ഉപയോഗിക്കില്ല. അപ്പൊ ഇത് സൂക്ഷിക്കാനായിട്ട് ഒരു ബാഗുമുണ്ട്, ജപ ബാഗ്. അപ്പൊ ഇതിൽ നമുക്ക് ഇതിലിട്ടിട്ട് സൂക്ഷിക്കാം. അപ്പൊ നമ്മള് ഓരോ മുത്തുകളിലായിട്ട് എന്താണ്, ഇവിടെ നേരത്തെ ഒരു മന്ത്രം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പഞ്ചതത്വ മന്ത്രം എന്ന് പറയും. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഇത് പഞ്ചതത്വ മന്ത്രം എന്ന് പറയും. അപ്പൊ ഇതിലുള്ള എന്താണ്, ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. നിത്യാനന്ദ എന്ന് പറയുന്നത് ബലരാമനാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് കലിയുഗത്തിൽ അവതരിച്ചിട്ടുള്ളത്. അദ്വൈത എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെയും സദാശിവന്റെയും കൂടിയിട്ടുള്ള അവതാരമാണ്. ഗദാധര എന്ന് പറയുന്നത് സാക്ഷാൽ രാധാറാണി തന്നെ അവതരിച്ചിരുന്നു. ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് നാരദമുനി, പിന്നെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരും. അപ്പൊ ഇങ്ങനെ പഞ്ചതത്വ മന്ത്രം ജപിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുക. അപ്പോ ആദ്യമായിട്ട് ആ മേരുമുത്തിൽ നമ്മൾ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന് ജപിച്ചിട്ട് പിന്നീട് ഓരോ മുത്തുകളായിട്ട് നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മുടെ നേർക്കേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് വലിക്കുന്ന രീതിയിൽ നമ്മൾ ജപിക്കും. ഈ വിരൽ അങ്ങനെ ഉപയോഗിക്കില്ല. അതെന്താണ്, നല്ല കാര്യങ്ങൾക്കൊന്നും നമ്മൾ ഉപയോഗിക്കില്ല അല്ലെ. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ആ വിരൽ ഉപയോഗിക്കില്ല, നമ്മളെ ചൂണ്ട് വിരൽ. അതെന്താണ്, മോശം കാര്യങ്ങൾക്ക് നമ്മൾ എന്താണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ അതിനൊക്കെയാണ് ഉപയോഗിക്കുക അല്ലെ. അപ്പൊ നമ്മൾ ഈ ഒരു വിരൽ ചൂണ്ടുമ്പോൾ എന്താണ്, ബാക്കിയുള്ള 3 വിരലുകൾ എന്താണ്, നമ്മളെ തന്നെയാണ് ചൂണ്ടുന്നത് അല്ലെ. അപ്പൊ നമ്മള് എന്താണ്, നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ എന്താണ്, നമ്മുടെ ആചാര്യന്മാർ പറയും ആദ്യം നമ്മൾ പെർഫെക്റ്റ് ആകണം, മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുന്നേ എന്ന് പറയും. അപ്പൊ നമ്മളെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ മറ്റു 3 വിരലുകളും നമ്മളെയാണ് ചൂണ്ടുന്നത് എന്ന് പറയും. അപ്പൊ ഇതിൽ ഈ ജപ ബാഗിന്റെ അകത്ത് ഇങ്ങനെ നമ്മുടെ ഈ വിരൽ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ജപിക്കാൻ സാധിക്കും. അപ്പോൾ
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ISKCON ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിക്കാം. ജപമാല കയ്യിലുള്ളവർക്കൊക്കെ അതിൽ ജപിക്കാം. നിത്യവും 108 പ്രാവശ്യം ജപിക്കുക. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു ഭഗവാന്റെ തിരുനാമ ജപത്തെ കുറിച്ചിട്ട്. ശ്രീമദ് ഭാഗവതം ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ 18,000 ശ്ലോകത്തിൽ പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം എന്ന് പറഞ്ഞു. ഭഗവാന്റെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും. എന്താണ് പിന്നെന്താണ് ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുകയാണെങ്കിൽ നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാവും എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ തിരുനാമം ജപിക്കലാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വഴി. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു. എന്താണ് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നു, ഹരേർ നാമ ഹരേർ നാമ ഇവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത എന്ന് പറഞ്ഞു. കലിയുഗത്തില് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക. 3 പ്രാവശ്യം പറഞ്ഞു. വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ നമുക്ക് പലതരത്തിൽ നാമം ജപിക്കാം. ഒരുത്തിരി ഇരുന്നുകൊണ്ട് ജപിക്കാം. പിന്നെ സങ്കീർത്തനമായിട്ട് മൃദംഗമൊക്കെ മുട്ടിക്കൊണ്ട് ജപിക്കാം. പിന്നെ ഇവിടെ കാണാം ഭക്തന്മാരൊക്കെ നഗര സങ്കീർത്തനമായിട്ട് കൂട്ടമായിട്ട് ചേർന്നിട്ട് നഗരങ്ങളിലൊക്കെ സങ്കീർത്തനങ്ങൾ ചെയ്യുന്നു. എല്ലാവർക്കും പ്രയോജനപ്പെടും ഇത് കേൾക്കുന്നവർക്കൊക്കെ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചൊക്കെ നാളത്തെ ക്ലാസ്സിൽ ഞാൻ കൂടുതൽ വിവരിച്ചു തരാം. കുറെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. നമ്മുടെ ശ്രീമദ് ഭാഗവതം, പിന്നെ എന്താണ് ശിവപുരാണം, സ്കന്ദപുരാണം, അങ്ങനെ കൂർമ്മപുരാണം, അങ്ങനെ കുറെ പുരാണങ്ങൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവത്തെ കുറിച്ച് പറയുന്നുണ്ട്. കൃഷ്ണൻ തന്നെയാണെന്നുള്ളത് നാളത്തെ ക്ലാസ്സിൽ ഞാൻ പറയാം. ഇന്ന് കൂടുതൽ സമയമാവും. അതുകൊണ്ട് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. നാളത്തെയും കുറെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കത് പഠിക്കാം. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. യദ്യത്യാചരതി ശ്രേഷ്ഠ തദ്ദേവതരുജന പ്രയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത് അതുപോലെ മറ്റുള്ളവരും ചെയ്യും അല്ലെ. അപ്പൊ ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ അവിടെ യുദ്ധം ചെയ്യാതെ തളർന്നിരിക്കുന്നതാണ് അല്ലെ. അത് നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. ആ അവസരത്തിലാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അർജുനൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ് മറ്റുള്ളവരും അതുപോലെ തന്നെ സ്വീകരിക്കും അല്ലെ. അതൊന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ അവരും യുദ്ധം ചെയ്യാതെ ഇരിക്കും അല്ലെ. അപ്പോ ഇവിടെ എന്താണ് ഒരാള് നല്ല പ്രവൃത്തികൾ ചെയ്യണം അല്ലെ. അപ്പോഴാ എല്ലാവരും അതിനെ പിന്തുടരും. ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു അല്ലെ. അത് നല്ല കാര്യങ്ങൾ ആൾക്കാരൊക്കെ പഠിച്ചു. എന്താണ് അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരല്ല അമേരിക്കയിലുള്ളവരൊക്കെ. അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്തു. അവരെങ്ങനെ കൂടുതൽ പഠിച്ചു മനസ്സിലാക്കിയിട്ട് ഇതിൽ സത്യമുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് അവരൊക്കെ ഇത് ഫോളോ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ പ്രഭുപാദരെ അവരൊക്കെ പിന്തുടരുകയുണ്ടായി. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച്ച കർമ്മണി. പാർത്ത 3 ലോകങ്ങളിലും എനിക്കായി ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായി ആവശ്യമായതോ ആയി യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നു എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എന്നാൽ ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ. ഭഗവാൻ അർജുനന്റെ തേരാളിയായി അല്ലെ, പാർത്ഥ സാരഥിയായി. ഭഗവാൻ അനേകം ആൾക്കാരുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നീ അർജുനന്റെ തേരാളിയായിട്ട് ഒന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മറ്റുള്ള ഏതെങ്കിലും ദേവിദേവന്മാരെയൊക്കെ അയച്ചാൽ മതി അല്ലെ. എന്നാൽ ഭഗവാൻ തന്നെ സ്വയം വന്നു ആ ഭക്തനെ സംരക്ഷിക്കാൻ, ഭക്തനെ സഹായിക്കാനായിട്ട് അല്ലെ. പിന്നെ വൃന്ദാവനത്തിൽ നന്ദ മഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട്. അപ്പോ നന്ദ മഹാരാജാവിന് ധാരാളം ഭടന്മാരും ധാരാളം സഹായികളും ഒക്കെ ഉണ്ട്. എന്നാൽ സാക്ഷാൽ കൃഷ്ണനും ബലരാമനും തന്നെ ആ പശുക്കളൊക്കെ മേച്ച് വൃന്ദാവനത്തിൽ പോവും, വനത്തിൽ പോവും. അവിടെ പശുക്കളൊക്കെ മേച്ചിട്ട് വൈകിട്ട് തിരിച്ചു വരും. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ ധാരാളം ആൾക്കാരുണ്ട്, ജോലിക്കാരൊക്കെ ഉണ്ട്, അവരെ ഏൽപ്പിച്ചാൽ മതി അല്ലെ. എന്നാൽ ഭഗവാൻ തന്നെ സ്വയം ചെയ്ത് കാണിച്ചു തരുന്നു. അപ്പോഴേ ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല അല്ലെ. എല്ലാം നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം ഗോലോക വൃന്ദാവനത്തിൽ എല്ലാം ഉണ്ട് ഭഗവാന്. അനേകം സേവകന്മാരും എല്ലാവരും ഉണ്ട്. എങ്കിലും ഭഗവാൻ തന്റെ ആ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അർജുനന്റെ തേരാളിയായിട്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനനെ സഹായിച്ചു എല്ലാ തരത്തിലും അല്ലെ.
ന ബുദ്ധിഭേദം ജനേയേതാ ജ്ഞാനാം കർമ്മ സംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചര. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ നമ്മൾ ഒരാള് എന്താണ് ആ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ എന്താ വേണ്ടത്, അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. ഇവിടെ ഒരു പിക്ചറിൽ കാണാം കൃഷിക്കാരൊക്കെ അല്ലെ, കൃഷിപ്പണിയൊക്കെ ചെയ്ത് അവർ ധാന്യങ്ങളൊക്കെ വിളവെടുത്ത് അവർ സ്വയം ആസ്വദിക്കുന്നതിന് മുന്നേ നമ്മൾ അവരോട് പറയാ ഇതൊക്കെ ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ അത് ഭഗവത് പ്രസാദമായിട്ട് സ്വീകരിക്കണം എന്ന് പറയാം. അല്ലെ, നമ്മളെ ഗുരുവായൂരിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, നെൽക്കതിരൊക്കെ ഭഗവാനെ പുതുതായിട്ട് വിളവൊക്കെ ഉണ്ടായിട്ട് നെൽക്കതിരൊക്കെ ഭഗവാന്റെ ആ തൃപ്പടിയിൽ സമർപ്പിച്ചിട്ട് അതൊക്കെ പ്രസാദമായിട്ട് സ്വീകരിക്കും അല്ലെ. അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. നമ്മൾ ആ വിളവെടുപ്പൊക്കെ നടത്തി കഴിഞ്ഞാൽ അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ, വിദ്വാൻമാര് കർമ്മം ചെയ്യുന്നത് മുടക്കുമല്ല വേണ്ടത്. ആ കർമ്മം എന്താണ് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറയാ കർമ്മഫലങ്ങൾ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്തതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പോ മിഥ്യാഹങ്കാരം കൊണ്ട് നമ്മൾ ജീവാത്മാക്കളൊക്കെ വിചാരിക്കുന്നു തങ്ങളാണ് കർമ്മം ചെയ്യുന്നത് എന്നല്ലേ. വാസ്തവത്തില് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇവയാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു അധ്യായം തന്നെയുണ്ട്. 14ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഈ 3 ഗുണങ്ങളെ കുറിച്ച് കൂടുതൽ ഭഗവാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കുക, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഇങ്ങനെ 3 ഗുണങ്ങളുണ്ട്. അത് നമ്മളെ സ്വാധീനിക്കുന്നത്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്യാവിഗതജ്വര. അല്ലയോ അർജുന, അതിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യും. ഭഗവാനോട് അർജുനനോട് പറഞ്ഞു, എന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ച് ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ടിട്ട് ഭഗവാനെ കുറിച്ചുള്ള എന്താണ് ആ പൂർണ്ണ ജ്ഞാനത്തോടെ ഒന്നിന്റെയും ആ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ അല്ലെ, ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ ഒന്നും ഇല്ലാത്ത യുദ്ധം ചെയ്യാൻ വേണ്ടി പറയുന്നു. യമേ മതമിതം നിത്യ മനോതിഷ്ഠന്തി മാനവ ശ്രദ്ധവന്തോ നൂയന്തേ മുച്യന്തേ തേപി കർമ്മഭി. അതിന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നവരെന്താണ്, അവർ ഒരിക്കലും കർമ്മഫലങ്ങളുടെ കുടുക്കിൽ ബന്ധിക്കപ്പെടില്ല അല്ലെ, അതിൽ നിന്ന് മോചനം ലഭിക്കുന്നു. നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഈ ഉപദേശങ്ങളൊക്കെ അവഗണിച്ചിട്ട് അനുസരിക്കാത്ത ജീവിക്കുന്നവരല്ലേ, അവരെന്താണ് അറിവില്ലാത്തവരും മൂഢന്മാരുമായി കണക്കാക്കണമെന്ന് പറയുന്നു. അവരുടെ പൂർണ്ണത നേടുന്നുള്ള പ്രയത്നങ്ങളൊക്കെ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. നമുക്ക് ഇന്ന് കലിയുഗത്തിൽ ധാരാളം ആൾക്കാരെ കാണാം അല്ലെ, നമ്മുടെ ചുറ്റിലും തന്നെ ഭഗവാനിൽ വിശ്വാസമില്ല, ഭഗവാന്റെ ഈ ഉപദേശങ്ങളൊക്കെ അതിനൊക്കെ എതിർക്കുന്ന ആൾക്കാരല്ലേ, അവരൊക്കെ എന്താണ് അറിവില്ലാത്തവരും മൂഢന്മാരുമാണെന്ന് ഭഗവാനോട് പറഞ്ഞിരിക്കുന്നു. അവരുടെ പ്രവൃത്തികളൊക്കെ എന്താണ്, ഒരിക്കലും അതൊന്നും പൂർണ്ണതയിലെത്തില്ല, വിഫലമാക്കപ്പെടും എന്ന് പറയുന്നു. അർജുന ഉവാച അത കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്നപി വാഷ്ണേയ ബലാദീവ നിയോജിത. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാവാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്, എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ലോകത്തിലെ ശത്രു അല്ലെ. നമ്മൾ ഇന്നലെയും പഠിച്ചു അല്ലെ, നമ്മളെ ക്രോധം, കാമം, ഇതൊക്കെയാണ് നമ്മളെ നശിപ്പിക്കുന്ന ശത്രു അല്ലെ. ധൂമേനാമ്രിയദേവഗ്നിരി യഥാദർശോ മലേന ച യഥോ ലബ്നേ വൃതോ ഗർഭാസ്തദാ തേനേതമാവൃതം. പുകതീനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ ഓരോ തരത്തിലാണ് ജീവാത്മാക്കളെ ആ ആഗ്രഹങ്ങൾ, കാമം എന്താണ്
ബാധിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്ന ഉദാഹരണങ്ങൾ, 3 ഉദാഹരണങ്ങൾ. പുക, തീന എന്ന പോലെ. പുക, തീന എന്നതുപോലുള്ളത് എന്താണ്? പുക എന്താണ്? തീ കത്തിക്കുമ്പോൾ പുകയുണ്ടാവും അല്ലെ? നമ്മൾ ആ തീ നല്ലവണ്ണം കത്തിക്കുകയാണെങ്കിൽ എന്താണ്? ആ പുക ഇല്ലാതാവും അല്ലെ? പിന്നെ എന്താണ്? പൊടി, കണ്ണാടി എന്ന പോലെ. പൊടി പിടിച്ച കണ്ണാടി അത് തനിയെ വൃത്തിയാവില്ല അല്ലെ? നമ്മൾ തന്നെ ശ്രമിക്കണം അല്ലെ? അപ്പോ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഭക്തിത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? നമുക്ക് നമ്മുടെ ഉള്ളിലൊക്കെ ആ കൃഷ്ണാബോധം ഉറങ്ങിക്കിടക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ചെറുങ്ങനെ തന്നെ പരിശ്രമിക്കുകയാണെങ്കിൽ എന്താണ്? അത് പെട്ടെന്ന് വളർന്നു വരും. ചില ആൾക്കാരിൽ എന്താണ്? അത് എന്താണ്? ഈ പൊടി കണ്ണാടിയെ എന്ന പോലെയാണ്. അത് നമ്മൾ നിരന്തരം സാധന ചെയ്തിട്ട് ഭക്തി ചെയ്തിട്ട് നമ്മളത് നിലനിർത്തി പോരണം. പൊടി പിടിച്ച കണ്ണാടി ആരെങ്കിലും തുടച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് വൃത്തിയാവുള്ളൂ അല്ലെ? അതുപോലെ നിരന്തരം സാധന ചെയ്തിട്ട് നമുക്കത് എന്താണ്? ഭക്തിത സേവനങ്ങൾ വളർത്തിയെടുക്കാൻ സാധിക്കും. ഗർഭാശയം, ഭ്രൂണത്തെ എന്ന പോലെ എന്താണ്? ആ ഗർഭാവസ്ഥയിലുള്ള ശിശു അല്ലെ? അനങ്ങാൻ പോലും സാധിക്കാത്ത അളവില്ല ഉള്ളത് അല്ലെ? അത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ? അപ്പൊ ഇത് 3 തരത്തിലും പറയുന്നു. പുക, തീന എന്ന പോലെ ഇത് മനുഷ്യരുടെ ഉള്ളിലുള്ള കാമത്തെയും, പിന്നെന്താണ്? പൊടി കണ്ണാടി എന്ന പോലുള്ളത് മൃഗങ്ങളുടെ ഉള്ളിലുള്ള കാമത്തെയും, പിന്നെ സസ്യങ്ങളുടേതായിട്ട് ഗർഭസ്ഥ ശിശുവിനെയും കുറിച്ചും ഉദാഹരണം പറയുന്നു. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഇവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. തസ്മാത് ത്വാമിന്ദ്രിയാണാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭാരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മനസ്സസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധി പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയേക്കാളും ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. നമ്മൾ ഇന്നലെ അധ്യായത്തിൽ പഠിച്ചല്ലേ? നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ? ഏവം ബുദ്ധി പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മനാ ജഹി ശത്രു മഹാബാഹു കാമരൂപം ദുരാസതം. മഹാബാഹു, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മബുദ്ധിയും കൃഷ്ണാബോധം ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കാം. അപ്പോ ഇവിടെ ഈ ഹരിദാസ് ഠാക്കൂർ എന്താണ്? ആ ബ്രഹ്മാവ് തന്നെയാണ് ഹരിദാസ് ഠാക്കൂറായിട്ട് കലിയുഗത്തിൽ അവതരിച്ചിട്ടുള്ളത്. ഹരിദാസ് ഠാക്കൂറിന് പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നു. അതിൽ നിന്നൊക്കെ ഹരിദാസ് ഠാക്കൂർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാറ്റിനെയും നിയന്ത്രിച്ചിട്ടുള്ള ഇന്ദ്രിയങ്ങളെയും മനസ്സിനെ ഒക്കെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു ക്ലാസ്സിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ കുറച്ച് സമയം കൂടുതലായി. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കൂടുതൽ പറയാം ഡീറ്റെയിൽ ആയിട്ട്. ഹരേ കൃഷ്ണ.